എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കോട്ടയം ജില്ലയിൽ പാലായിക്കടുത്ത് മേലിയാമറ്റത്താണ് നിൽക്കുന്നത്. അത് മേലിയാമറ്റം സെൻറ് തോമസ് പള്ളി പുൽക്കുട് മത്സരത്തിൻ്റെ ഒന്നാം സമ്മാനം കിട്ടിയ ആ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. പുൽക്കൂട് മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയ ചേട്ടനെ നമുക്ക് പരിചയപ്പെടാം. എന്റെ പേര് തമ്മച്ചൻ എന്നാ വിളിക്കുന്നത്. പിന്നെ തോമസ് എന്നാ പേര്. തോമസ് ആ വീട്ട് പെണക്കാട്ടെ എന്ന് പറയും. പെണക്കാട്ടെ. ഈ കൂട ഉണ്ടാക്കാൻ എത്ര പുൽക്കൂട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് അതാണ്ട് നോയമ്പ് പിടിച്ച് വന്ന് തുടങ്ങി അതിന്റെ പണി. അപ്പൊ ഒരു മാസം 25 ദിവസത്തോളം ആയി. അതാണ്ട് ഇത് ഇതിന്റെ ഐഡിയ എല്ലാം പറഞ്ഞു തന്നാലാ. പ്രത്യേകിച്ച് ആരും അങ്ങനെ പറഞ്ഞു തന്നില്ല. ഒരു പ്ലാൻ അങ്ങ് എടുത്തു സ്വന്തമായിട്ട് തൂട്ടിക്കൂടെ അങ്ങ് പോയി. അന്നേരം ഒത്തിരി ഉണ്ടക്കല്ല് കിടക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലെ ഈ ലോട്ടോയും ഇതൊക്കെ ഉണ്ടാക്കുന്ന ഇങ്ങനെ കണ്ടു. അപ്പോ കുറച്ച് കല്ല് പറക്കി കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അങ്ങോട്ട് ഉണ്ടാക്കി. അങ്ങനെ കുറച്ച് കുഴമണ്ണും ആക്കി ആത്തി ഒന്നും ഉണ്ടാക്കി. അതിപ്പോ സെറ്റ് സിമെന്റും കൂടെ കൂട്ടി അങ്ങനെ ഒരു ഗ്രോട്ടോയുടെ രീതിയിൽ ആക്കിയെടുത്തു. ഏതാണ്ടൊരു അധ്വാനം കൂടാതെ ഒരു 2000-2500 രൂപ എടുത്തോളൂ ചെലവ് വന്നിട്ടുള്ളൂ. ബൾബ് അതുപോലെയുള്ള സാധനങ്ങൾ പിന്നെ അല്ലാത്ത ഓരോന്ന് തുടങ്ങുമ്പോഴാണ് സിമെന്റ് മേടിക്കുക. വരുമ്പം പല പിന്നെ കടലാസായി വേസ്റ്റ്ബോർഡായി ഇങ്ങനെ എല്ലാം കൂടെ ഒരു 3000 രൂപ എടുത്തു. പിന്നെ സഹായിക്കാൻ പറ്റും കൂട്ടിട്ടുണ്ടോ? സഹായിക്കാൻ ഇപ്പൊ നമ്മുടെ കൂട്ടുകാരായാലും ഒക്കെ പിള്ളേരുണ്ട്. അവരെല്ലാം ഒന്ന് കൂടി അവരൊക്കെ ഒന്നുകൂടി സഹകരിച്ചു. എന്നാൽ ഇതിന്റെ കാര്യങ്ങളെല്ലാം ഒന്ന് കാണിച്ചിരാവോ? വായുവായിട്ട് പറഞ്ഞാൽ ഒരു നാച്ചുറൽ അന്ന് 2000 കൊല്ലം മുമ്പ് എങ്ങനെയാണോ അന്ന് പുൽക്കൂടിൻ്റെ മാതിരി വന്നത് ആ രീതിയിലുള്ള ഒരു പുൽക്കൂടാണ്. അല്ലാതെ പറഞ്ഞാൽ ഓപ്പണറായിട്ട് ഞാൻ അടുത്ത കാലത്തൊന്നും ഇതുപോലെ ഒരു പുൽക്കൂട് കണ്ടിട്ടില്ല. കണ്ടേക്കുന്നെല്ലാം വേറെ ചെറിയ ചെറിയ പുൽക്കൂടാണ് കണ്ടേറ്റവും നല്ല മനോഹരം. അധികം പൈസ ചെലവാകാതെ ആ ദാരിദ്ര്യ ക്രിസ്തുവിൻ്റെ ദാരിദ്ര്യമാണ് ഏറ്റവും നിലച്ചിരിക്കുന്നത്. അപ്പൊ ആ ദാരിദ്ര്യത്തിന്റെ അരുവിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന പുൽക്കൂടാണ്. മറ്റേ ചില സാധ്യത ഉണ്ടാക്കുന്ന 10,000, 3,000, 4,000 ചിലപ്പോൾ 50,000 രൂപയുടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പം വെറും ഒട്ടും ചിലവാകാതിരിക്കും. അത് നക്ഷത്രം മേടിച്ചു മാല മേടിച്ചു വരും. ഒരു 3,000 രൂപയിൽ കൂടുതൽ ഒട്ടും ചിലവായിട്ടില്ല. അങ്ങനെ ഏറ്റവും ചെറിയ ലളിതമായ എന്റെ ഒരു കാഴ്ചപ്പാടൊരു 5,000-6,000 രൂപ ചിലവായിട്ടുണ്ട് നടത്തണം. താഴ്ന്നവര് പറയും ഏതാണ്ട് 10,000-9,000 രൂപ എങ്ങാണ്ട് ചിലവാക്കി ഭയങ്കര കെട്ടാകട്ടെ. പക്ഷെ ഒന്നുമില്ല, നമ്മൾ ഈ ആറ്റി കിടക്കുന്ന കല്ല് പറക്കി കൊണ്ടും കുഴപ്പമാണ് ഉണ്ടാക്കി തിന്റെ ഇടയ്ക്ക് ഇവിടെ തേച്ച് പിടിപ്പിച്ചു. അപ്പൊ നല്ല വിലമായി അതവിടെ ഇരിക്കുന്നു. ഇപ്പം ഓരോ വർഷം തോറും ഇതിന്റെ പ്ലോട്ടെല്ലാം മാറ്റും. ഇങ്ങനെ നേരത്തെ ഉണ്ടാക്കും. ആ പുൽക്കൂട ഒഴിച്ച് ബാക്കിയുള്ളത് മുഴുവനും ഈ 1st December ചരണ്ടി മാറ്റും തൂമ്പാക്കിയുണ്ട്. അത് കഴിഞ്ഞിച്ച് പുതിയ പ്ലാൻ അനുസരിച്ച് ഇവിടെ ആ വെള്ളവും ചാട്ടവും ഇങ്ങനെയുള്ളതെല്ലാം പുതുതായിട്ട് ഉണ്ടാക്കും. അങ്ങനെ എല്ലാ വർഷവും ഒരു പുതുമയുണ്ട്. അപ്പം വന്ന് നോക്കുന്നവർക്കാ ഇത് കഴിഞ്ഞ വെള്ളം കണ്ട പുൽക്കൂട് അല്ലല്ലോ. ഇത് സമ്മാനം കിട്ടിയത് അത്യാവശ്യമാണോ? നേരത്തെ വല്ലതും കിട്ടിയിട്ടുണ്ട്. ഇപ്പം 5-6 പ്രാവശ്യം സമ്മാനം കിട്ടിയിട്ടുണ്ട്. 2 ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. 1 സെക്കൻഡ് ഉണ്ട്. 1 തേർഡ് ഉണ്ട്. ഈ പ്രാവശ്യത്തെ ആ സ്വർണ്ണക്കൊയിനാന്നാ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്രാവശ്യം 18 പേര് മത്സരിക്കാനുണ്ടായിരുന്നു. അതിൽ
ഈ പള്ളിക്കില് ഈ പള്ളി പള്ളിയിൽ പതിനെട്ട് പേര് മത്സരിച്ചതിൽ ഒന്നാമനായിട്ട് നമ്മളെ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ വർഷം മൂന്നാം സമ്മാനമായിരുന്നു. മൂന്നാം സമ്മാനം കിട്ടി. അതിനു മുമ്പ് ഒന്നാം സമ്മാനം കിട്ടി. നമുക്ക് ഈ പുൽക്കൂടിൻ്റെ വിവരങ്ങളെല്ലാം പറഞ്ഞു തന്ന് എല്ലാം കാണിച്ചു തരും എല്ലാം ചെയ്ത തോമസ്ചാണ്ട് നമ്മൾ നന്ദി പറയുന്നു. നമുക്ക് ഇനി ഇതിൻ്റെ ഈ പുൽക്കൂടിൻ്റെ വൈകിട്ട് രാത്രിയിലെ കാഴ്ചകൾ നമുക്ക് ഇനി കാണാം.